ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധ ഗോവിന്ദ് കി ജയ്, ശീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് കുറച്ചു പേരെ വന്നിട്ടുള്ളൂ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മള് 3-ാമത്തെ അധ്യായമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലെ. കർമ്മ യോഗ രഹസ്യമൊക്കെ പറഞ്ഞു തന്നു, എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ സ്വയം ചെയ്ത് കാണിക്കുകയാണ് അല്ലെ. നമുക്ക് ഭഗവാന് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല ഈ 3 ലോകങ്ങളിലും. പക്ഷേ നമുക്ക് മാലോകർക്ക് മാതൃകയാവാനായിട്ട് ഭഗവാൻ എല്ലാം അല്ലെ ചെയ്ത് കാണിക്കുന്നു. കാലിയെ മേയ്ക്കാനാണെങ്കിൽ അങ്ങനെ, തേരാളിയാവാനാണെങ്കിൽ അങ്ങനെ, എല്ലാ പ്രവൃത്തിയും ചെയ്യാൻ നമ്മൾ സന്നദ്ധരാവണം എന്ന് കാട്ടിത്തരാനാണ് അല്ലെ ഭഗവാന്റെ ആ ജീവിതം. എല്ലാ പേർക്കും ഒരു പാഠമാണ്. അപ്പോ ഇനി നമ്മള് 23-ാമത്തെ ശ്ലോകം അല്ലേ നോക്കാനുള്ളത്. അതെ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് പോകാം. ഹരേ കൃഷ്ണ. താൻ കർമ്മരംഗത്ത് ഇടതടവില്ലാതെ കർമ്മം ചെയ്യുന്നത് ലോകസംഗ്രഹത്തിനായിട്ടാണ് എന്നാണ് ഭഗവാൻ പറയുന്നത് 23-ാമത്തെ ശ്ലോകത്തില്. യദിഹ്യഹം നവർത്തേയം ജാതു കർമ്മണ്യതീന്ദ്രിത മമ വർത്തമാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശാ. വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരുന്നുവെങ്കിലും അല്ലയോ പാർത്ഥ, ജനങ്ങൾ എന്റെ മാർഗം പിന്തുടരുമായിരുന്നു. ഭഗവാൻ എല്ലാം ചെയ്യുന്നുണ്ട്, അത് മാതൃകയാക്കി മറ്റുള്ളവർ ചെയ്തോട്ടെ പറയാണ്. ഇപ്പോ ഈ ലോകസംഗ്രഹത്തിനായിട്ടാണ് ഞാനിങ്ങനെ എല്ലാം ഇടതടവില്ലാതെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കണത്. ഇനിയിപ്പോ ഞാൻ ശ്രദ്ധയോടെ ചെയ്യാതിരിക്കുകയാണ് കർമ്മം എന്നുണ്ടെങ്കിൽ പിന്നിലുള്ള ജനങ്ങൾ എന്താ ചെയ്യാ? പിന്നാലെ വരുന്നവരും എന്റെ മാർഗം തന്നെ പിന്തുടരും അല്ലെ. അപ്പോ എന്നെ അനുകരിക്കുന്നവരും ഒരിക്കലും അലസരാവില്ല എന്നാണ് ഭഗവാൻ പറയണത്. എന്ത് പ്രവൃത്തിയും ചെയ്യാൻ ഒരാൾ തയ്യാറാവണം, അതാണ് ജീവിതത്തിലെ വിജയം നേടിത്തരുന്നത് എന്ന് ഭഗവാനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. തന്റെ അവതാരം തന്നെ ധാർമ്മിക പ്രമാണങ്ങളെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയാകയാൽ അദ്ദേഹം ആ നിബന്ധനകൾ അനുസരിച്ചു. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സർവ്വ ഉത്കൃഷ്ടമായ ആധികാരികത്വം ഓർത്ത് സാധാരണ ജനങ്ങളെല്ലാം അവിടുത്തെ പിന്തുടരും. അപ്പോ ഭഗവാൻ വെറും ഒരു സ്വേച്ഛാധിപതി ആയിട്ട് ഇരിക്കുകയായിരുന്നു എന്നുണ്ടെങ്കിലോ അല്ലെ, എല്ലാം ഓർഡർ ആജ്ഞാപിക്കൽ മാത്രം, ഒന്നും സ്വയം ചെയ്യില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തെറ്റായ സന്ദേശമാണ് അല്ലെ മറ്റുള്ളവർക്ക് കിട്ടുന്നത്. അതാ ഭഗവാൻ ഇവിടെ പറയണത്. 24 ഉൾസീതേയുരിമേ ലോക ന കുര്യാം കർമ്മ ചേദഹം ശങ്കരസ്യ ച കർത്താസ്യാം ഉപഹന്യാമി മാ പ്രജ
ഞാൻ കർത്തവ്യം നിർവഹിക്കാതിരുന്നാൽ ഈ ലോകങ്ങളെല്ലാം നാശമടയും. അനാവശ്യമായ ജനപ്പെരുപ്പത്തിന് ഞാൻ കാരണമായി തീരും. അങ്ങനെ ജീവജാലങ്ങൾക്കെല്ലാം സമാധാനം നഷ്ടപ്പെടുകയും ചെയ്യും. ഇപ്പൊ ഭഗവാൻ കർമ്മം ചെയ്യണില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ഉപദേശമൊന്നും നൽകണില്ലെന്നുണ്ടെങ്കിൽ ഭഗവാനെ അനുകരിക്കുന്നവരൊക്കെ ഇരുട്ടിലായി പോകും അല്ലെ. വർണ്ണസങ്കര ഉണ്ടാവും. പ്രജകൾക്കൊക്കെ ദോഷം ചെയ്യുന്നവരായിട്ട് മറ്റുള്ളവർ മാറും. ഇപ്പൊ ഭഗവാൻ അവതരിച്ച ഉദ്ദേശം നടക്കാതെ വരും അല്ലെ. ജനം ധർമ്മത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയേക്കും. ആത്മ സാക്ഷാത്കാരത്തിന് ഉതകുന്ന വിധത്തില് അവരെയൊക്കെ മാറ്റിയെടുക്കണം അല്ലെ. നമ്മളെക്കാൾ കൂടുതൽ സ്വധാമത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകാൻ ഭഗവാൻ ആഗ്രഹിക്കുകയാണ് അല്ലെ. അതാണ് ഭഗവാന്റെ അവതാര ഉദ്ദേശം. സാധാരണക്കാര് അവരുടെ പ്രവൃത്തിയൊക്കെ, ഭഗവാന്റെ പ്രവൃത്തിയെ അല്ലെങ്കിൽ ഒരു സമാജ നേതാവിന്റെ ഒരു അനുകരണീയനായ ഒരു വ്യക്തിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ അനുകരിക്കാനാണ് സാധാരണക്കാരായ ജനങ്ങള് സാധാരണ ചെയ്യാം. ശ്രീകൃഷ്ണ ഭഗവാൻ ബാല്യകാലത്ത് ഗോവർദ്ധന പർവ്വതം ഉയർത്തിപ്പിടിച്ചു എന്ന് വെച്ച് നമുക്ക് അങ്ങനെ ചെയ്യുക സാധ്യമല്ല. അത് ഒരു മനുഷ്യന് അസാധ്യമാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കണം, പക്ഷേ അദ്ദേഹത്തെ ഒരിക്കലും അനുകരിക്കേണ്ടതില്ല. ശ്രീരാമചന്ദ്ര പ്രഭുവിനെ നമുക്ക് അനുകരിക്കാൻ പറ്റും, പക്ഷേ ശ്രീകൃഷ്ണനെ നമുക്ക് അനുകരിക്കാൻ പറ്റില്ല, അനുസരിക്കാൻ മാത്രമേ പറ്റുള്ളൂ അല്ലേ. ഭഗവാന്റെ ഓരോന്നും 7 ദിവസം പ്രായമുള്ളപ്പോഴേക്കും അല്ലെ പൂതനയെ നിഗ്രഹിക്കണു, എത്ര അസുരന്മാരെ നിഗ്രഹിക്കണു, ഗോവർദ്ധന ഉദ്ധാരണം ചെയ്യണു അല്ലെ. കംസവധം, കേവലം 11 വയസ്സുള്ള ഒരു കുട്ടി മാമനായിട്ടുള്ള ആ അസുരനെ വധിക്കണു. അങ്ങനെയുള്ളതൊക്കെ നമുക്ക് വേറെ ആർക്കും അനുകരിക്കാൻ പറ്റില്ല. പക്ഷേ ഭഗവാൻ പറഞ്ഞു തരുന്ന നിർദ്ദേശങ്ങള്, ഉപദേശങ്ങളൊക്കെ നമുക്ക് അനുസരിക്കാൻ പറ്റും. പക്ഷെ ശ്രീരാമചന്ദ്ര പ്രഭു മര്യാദാ പുരുഷോത്തമനായിട്ട് ജീവിച്ചു കാണിച്ചു അല്ലെ. അത് നമുക്ക് അനുകരണീയമാണ് ഇവിടെയുള്ള ഓരോരുത്തർക്കും. ഉപദേശിക്കുന്നത് സ്വയം ആചരിച്ചിട്ടുണ്ട് എന്ന് കാണിച്ചു കൊടുക്കണം അല്ലെ. അല്ലാതെ നിങ്ങൾ അങ്ങനെ ചെയ്തോളൂ എന്ന് പറയാ, താനൊന്നും ചെയ്യാതിരിക്കുക, അങ്ങനെയല്ല അല്ലെ. ആചരിച്ച് കാണിച്ചിട്ട് വേണം മറ്റുള്ളവരെ ഉപദേശിക്കാൻ. ക്ഷത്രിയരെല്ലാം സന്യാസധർമ്മത്തിലേക്ക് പോയാലോ എല്ലാ ധർമ്മങ്ങളും നശിക്കും അല്ലെ. അതുകൊണ്ടാണ് അർജുനനോട് യുദ്ധം ചെയ്യൂ എന്ന് തന്നെ ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. സക്തകർമ്മണ്യ വിദ്വാംസോ യഥാ കുർവന്തി ഭാരത കുര്യാത് വിദ്വാംസ് തഥാ സക്തശ്ചികീർഷുർലോകസംഗ്രഹം. അറിവില്ലാത്തവർ ഫലകാംക്ഷ മൂലം കർത്തവ്യങ്ങൾ നിറവേറ്റുന്നത് പോലെ വിദ്വാൻമാരും ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ വേണ്ടി പ്രവർത്തിക്കണം. പക്ഷെ അവർ ഫലത്തിൽ ആസക്തരാകാൻ പാടില്ല. അപ്പോ അറിവില്ലാത്ത ജനങ്ങൾ ഫലകാംക്ഷ മൂലമാണ് കർത്തവ്യം ഓരോ പ്രവൃത്തി ചെയ്യണത് അല്ലെ. പക്ഷെ വിദ്വാൻമാര്, അറിവുള്ളവര് എന്താ ചെയ്യണ്ടേ? ജനങ്ങളെ നല്ല വഴിക്ക് നയിക്കാൻ പറഞ്ഞു കൊടുക്കണം അല്ലെ. പക്ഷെ അവര് ഫലത്തിൽ ആസക്തരാവാൻ പാടില്ല. ഇപ്പോഴത്തെ ഒക്കെ ബ്രാഹ്മണ്യം അല്ലെ, ബ്രാഹ്മണരൊക്കെ എന്താ ചെയ്യണേ? ദക്ഷിണ പോലും ചോദിച്ചു വാങ്ങും അല്ലെ. അപ്പോ അവര് ഫലത്തിൽ ആസക്തി ഉണ്ടാവുക. അങ്ങനെ അജ്ഞാനികളായിട്ടുള്ളവര്, മറ്റുള്ളവർക്ക് ജ്ഞാനമാർഗത്തിലേക്ക് മറ്റുള്ളവരെ കൈപിടിച്ച് ഉയർത്തേണ്ടവര് ഫലത്തിൽ ആസക്തരാവരുത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയണത്. ഇപ്പൊ ലൗകികര് എന്ന് പറഞ്ഞാല് അവര് അജ്ഞാനികളാ പൊതുവെ അല്ലെ. ജ്ഞാനികൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ആ സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിയവരാണ്. ഇപ്പൊ കർമ്മകുശലത എന്താണെന്ന് അറിയണം നമ്മള്. എന്നിട്ട് അസക്തരായിട്ട് കർമ്മം ചെയ്യണം. ഒന്നിലും ഫലത്തിൽ ആസക്തി ഇല്ലാതെ ചെയ്യണം എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. ഇപ്പൊ ഒരു സന്യാസിയുടെ കഥ. ഒരു സന്യാസി ഉണ്ട് കേട്ടോ. ആ സന്യാസി ആശ്രമത്തില് വെറുതെ ഇരിക്കില്ല. സന്യാസിക്ക് ജപം തർപ്പണമൊക്കെ ചെയ്തിട്ട് ചുമ്മാ ഇരുന്നാ മതി അല്ലെ. ഭിക്ഷ യാചിച്ചിട്ടോ അല്ലെങ്കിൽ സന്യാസിമാർക്ക് ആരെങ്കിലും ഗൃഹസ്ഥർ എന്തെങ്കിലും കൊണ്ടേ കൊടുക്കും, അതുകൊണ്ട് ജീവിക്കാം. പക്ഷെ ആ സന്യാസി അങ്ങനെയല്ല. വാഴ കൃഷി ചെയ്യും, നല്ല ആവേശത്തിൽ കൃഷി ചെയ്യും. എന്നിട്ടോ നല്ല വിളവും കിട്ടും. സ്വന്തം ആവശ്യത്തിന് എടുക്കും. ബാക്കിയുള്ളതോ എല്ലാം മറ്റുള്ളവരോട് പറയും, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറയും, ദാനം ചെയ്യും. അങ്ങനെ ഒരു തവണ ഇതുപോലെ വാഴക്കൊലകളൊക്കെ എടുക്കാൻ ആളുകൾ വന്നപ്പോൾ നോക്കുമ്പോഴോ കുലകളൊക്കെ കളവ് പോയിരിക്കണു. അവിടെ ഇല്ല. സന്യാസിയോട് ചോദിച്ചപ്പോ പറഞ്ഞു, അറിഞ്ഞുകൂടാ, ആരാ കൊണ്ടുപോയെന്ന് അറിയണില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ എടുക്കാൻ വന്നവർക്കൊക്കെ വലിയ വിഷമായി. സന്യാസിക്കോ ഒരു വിഷമവും ഇല്ല, ഒരു പരാതിയും ഇല്ല ആരോടും.
വീണ്ടും ആവേശത്തോടെ കൃഷി ചെയ്തു. അപ്പോ ലൗകികൻ ഇതേ പ്രവൃത്തി ആശങ്കയോടെയാ ചെയ്യാ. ഇനി നമ്മൾ കൃഷി ചെയ്താ ഇനിയും വല്ലവരും കൊണ്ടുപോയില്ലേ എന്ന് പറഞ്ഞിട്ട് അല്ലെ. പക്ഷെ സന്യാസിക്ക് ഒരു വറീസും ഇല്ല. സന്യാസി അല്ലെങ്കിലും തനിക്ക് ആവശ്യമുള്ളതേ എടുക്കുന്നുള്ളൂ. ഇനിയിപ്പോ ഞാൻ കർമ്മം ചെയ്തു, ഇനിയിപ്പോ ഇതെല്ലാം കള്ളൻ കൊണ്ടുപോയില്ലേ, ഇനി തൊട്ട് ഞാൻ ഒന്നും വാഴകൃഷി ചെയ്യണില്ല എന്ന് വെച്ചില്ല. വീണ്ടും ഉത്സാഹത്തോടെ ചെയ്യണേ. അപ്പോ വെറുതെ ഇരിക്കാൻ ഒരു ജ്ഞാനിയായ ആള് ആഗ്രഹിക്കില്ല ഒരിക്കലും. കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പൊ അതിന്റെ ഫലം ഇച്ഛിക്കണില്ല. അതുകൊണ്ടൊട്ട് സങ്കടവും ഇല്ല അല്ലെ. അത് നഷ്ടപ്പെട്ടാലും ഒരു സങ്കടവും വരുന്നില്ല. കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം ആഗ്രഹങ്ങളുടെ കാര്യത്തിലാണ്. അജ്ഞൻ കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്കു വേണ്ടിയും ഭക്തൻ ഭഗവത് പ്രീതിക്കു വേണ്ടിയുമായിരിക്കും. ഇതൊരു ക്വസ്റ്റ്യന്റെ ആൻസർ ആയിരിക്കും അല്ലെ. ഇപ്പോ എന്താണ് പറയണേ? കൃഷ്ണാവബോധമുള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ ആഗ്രഹങ്ങൾ കൂടുതലായിരിക്കും അല്ലെ. അജ്ഞൻ എന്ന് പറഞ്ഞാൽ അഭക്തൻ, ഭക്തി ഇല്ലാത്ത ആള് കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്ക് വേണ്ടിയിട്ടായിരിക്കും. ഭക്തനോ ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടുമായിരിക്കും കർമ്മങ്ങൾ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. 25 നമ്മൾ പറഞ്ഞത്? 26. ഉപദേശം കൊണ്ട് ജനങ്ങളെ നേർവഴിക്ക് നയിക്കുന്നത് ആശയക്കുഴപ്പമുണ്ടാക്കും. അതാ ഇവിടെ പറയണത്. ന ബുദ്ധിഭേദം ജനയേത് അജ്ഞാനാം കർമ്മസംഗിനാം ജോഷയേത് സർവകർമാണി വിദ്വാൻ യുക്തസമാചരൻ. വിധിക്കപ്പെട്ട കർമ്മങ്ങളുടെ ഫലത്തിൽ ആസക്തിയുള്ള അജ്ഞരായ ആളുകളെ വിദ്വാൻമാർ കർമ്മം ചെയ്യുന്നതിൽ നിന്നും വിലക്കരുത്. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിനു വേണ്ടി പ്രവർത്തിക്കുവാൻ അവരെ പ്രേരിപ്പിക്കണം. അപ്പോ തനിക്ക് അറിവുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മള് ഫലത്തിൽ ആഗ്രഹമുള്ള ആളുകളെ ഇങ്ങനെ കർമ്മത്തിൽ നിന്നൊന്നും വിലക്കൊന്നും വേണ്ട, നിങ്ങൾ അങ്ങനെ ഫലേച്ഛയോടെ കർമ്മം ചെയ്യരുത് എന്നൊന്നും പറഞ്ഞു വിലക്കേണ്ട ആവശ്യമില്ല. ഭക്തിഭാവനയോടെ കൃഷ്ണാവബോധത്തിന്റെ ക്രമേണയുള്ള പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ അവരെ പ്രേരിപ്പിക്കുക. അവർക്ക് കുറേശ്ശെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയൊന്നും അല്ലടാ എന്ന് പറയല്ലേ. ഇങ്ങനെയൊന്നും അല്ല ജീവിക്കേണ്ടത്. ഭക്തിഭാവനയോടെ ജീവിക്കൂ, ഭഗവത് അർപ്പണമായിട്ട് കർമ്മം ചെയ്യൂ, ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് വേണം നമ്മൾ ഓരോ കർമ്മവും ചെയ്യേണ്ടത് എന്നൊക്കെ പതുക്കെ പതുക്കെ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ അവരുടെ കർമ്മവാസന നശിക്കും. അപ്പൊ അവര് ആത്മാവിനെ കണ്ടെത്തിയിട്ട് അതിൽ രമിക്കാൻ അവർക്ക് സാധിക്കും. ആത്മാരാമൻ എന്നൊക്കെ പറയണത്. ഇപ്പോ ജ്ഞാനി ആയ ഒരാള് അജ്ഞാനിക്ക് എത്ര പറഞ്ഞു കൊടുത്താലും ചിലപ്പോൾ പ്രയോജനം ഉണ്ടാവില്ല. എന്നാൽ സർവത്ര ഈശ്വരൻ എന്നറിഞ്ഞ ജ്ഞാനിയോ കർമ്മം ആസ്വദിച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് കണ്ട് അജ്ഞാനിക്ക് താല്പര്യം ഉണ്ടാക്കുന്ന വിധം ഒപ്പം കർമ്മനിരതനാവുകയും വേണം. ഇപ്പൊ നമ്മൾ ചെയ്ത് മാതൃക കാട്ടിക്കൊടുക്കണം. ഒരു ജ്ഞാനിയായ ആള് കർമ്മഫലത്തിലൊന്നും ആഗ്രഹിക്കാതെ നമ്മൾ നന്നായി കർമ്മം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ആനന്ദവും അനുഭവിക്കുന്നുണ്ട് എന്ന് അജ്ഞാനിയായ ആള് മനസ്സിലാക്കി സ്വയം മാറണം. ഇപ്പോ സ്വയം മാതൃകയായിക്കൊണ്ട് പ്രവൃത്തികൾ ചെയ്യണം എന്നാണ്. കർമ്മഫല ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്ത് ഫലം എന്തു തന്നെ ആയാലും സ്വീകാര്യമെന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കണം ഈ അറിവില്ലാത്തവർക്ക്. അപ്പൊ അജ്ഞാനിക്ക് താല്പര്യം ഉണർത്തുന്ന തരത്തിൽ പ്രവർത്തിച്ച് കാണിക്കുക, കർമ്മഫലത്തിനോട് ആസക്തി ഒന്നും കൂടാതെ. മൂഢന്റെ പ്രവൃത്തിയെ തടയേണ്ടതില്ല. കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മറ്റു വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. കുറച്ച് ഭക്തിയിൽ മുന്നേറിയവർക്ക് നേരിട്ട് പിന്നെ കൃഷ്ണാവബോധത്തിലേക്ക് വരാം, ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതുമാണ്. അങ്ങനെ കൃഷ്ണാവബോധത്തിലേക്ക് വന്നു വിചാരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ ആ സ്വധർമ്മം ചെയ്ത് കിട്ടുന്ന ഫലങ്ങളൊക്കെ ഓൾറെഡി കിട്ടുകയും ചെയ്യും എന്നാണ്, സിദ്ധിക്കും എന്നാണ്. ഒരു അജ്ഞാനിക്ക് ചെയ്തു കാണിച്ചു കൊടുത്താൽ പോലും അതുപോലെ ചെയ്യാൻ കഴിയില്ല. അതാ ഇവിടെ പറയണേ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശ അഹങ്കാര വിമൂഢാത്മാ കർത്താഹമിതി മന്യതേ. മിഥ്യ അഹങ്കാരത്തിന്റെ പ്രഭാവത്താൽ മോഹിതനായ ജീവാത്മാവ് താനാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ പ്രകൃതിയുടെ 3 ഗുണങ്ങളാണ് അവ നിർവഹിക്കുന്നത്. ഇപ്പോ
മായ കൊണ്ട് മൂടിയ ആത്മാവിനെ മറന്നിട്ട് ഞാൻ ഒരു വ്യക്തിയാണ്, ഞാൻ ശരീരമാണ് എന്ന് ധരിച്ചിട്ട് അഹങ്കാരിയായിട്ടുള്ള ഒരു കർത്താവായി മാറുകയാണ് ഇങ്ങനെ മിഥ്യാഹങ്കാരത്തില്. അപ്പോ ഈ ത്രിഗുണങ്ങളാണ് എല്ലാം, ഈ ത്രിഗുണങ്ങളുടെ പ്രഭാവമാണ് ഓരോരുത്തരെ കൊണ്ടും ഓരോ തരത്തിലുള്ള കർമ്മങ്ങള് ചെയ്യിക്കുന്നത്. നമ്മൾ മുമ്പ് പഠിച്ചു അല്ലെ. ഏറെ കാലമായി ഇന്ദ്രിയങ്ങളെ സുഖഭോഗങ്ങൾക്കായി ദുരുപയോഗപ്പെടുത്തി പോന്നതിനാൽ മനുഷ്യൻ അഹങ്കാരത്താൽ വ്യാമോഹിതനായി കൃഷ്ണനും താനുമായുള്ള ശാശ്വത ബന്ധം മറന്നുപോയിരിക്കുന്നു. ഋഷികേശൻ അഥവാ ഇന്ദ്രിയങ്ങൾക്ക് അധിപതിയാണ് ഭഗവാൻ എന്നും അവൻ ഓർക്കുന്നില്ല അല്ലെ. ഋഷികേശ സേവനം, അതാ നമ്മളുടെ ഡ്യൂട്ടി. പക്ഷെ അതൊക്കെ ഈ മൂഢാത്മാക്കള് അതൊക്കെ മറന്നു പോണു അഹങ്കാരത്താലെ വ്യാമോഹിതനായിട്ട്. ഇപ്പൊ ഒരു നാടകം നടക്കുന്ന സ്ഥല വിചാരിക്കുക, അവിടെ പല നിറങ്ങളിലുള്ള ലൈറ്റ് ഇങ്ങനെ ഉണ്ടാവൂലേ. അപ്പൊ ഒരു കുട്ടി അത് കാണുമ്പോ എന്താ പറയാ, ഓ എത്ര തരം ലൈറ്റാ, ചുവപ്പ് പച്ച നീല എല്ലാം ഉണ്ട്. എന്നാ വലിയവർക്ക് അറിയാലേ അത് വർണ്ണ കടലാസിന്റെ നിറം പുറത്തേക്ക് വിക്ഷേപിക്കുകയാണ് എന്ന്. കടലാസാണ് നിറങ്ങളെ മാറ്റുന്നത് അല്ലെ. ലൈറ്റ് ഒന്നേ ഉള്ളൂ, അതിന്റെ പുറത്തു കൂടി പല കളറിലുള്ള കടലാസുകൾ നീങ്ങുമ്പോഴാണ്. അതുപോലെ ഈ ജീവചൈതന്യം ഒന്നാണ്, സത്വവുമല്ല രജസ്സുമല്ല തമസ്സുമല്ല. ഇപ്പൊ മായാഗുണങ്ങളാണ് മൂന്നായിട്ട് നിൽക്കുന്നത്, പ്രകൃതിയുടെ ഗുണങ്ങള്. ജീവചൈതന്യമാകുന്ന വെളിച്ചത്തില് ഈ വർണ്ണക്കടലാസാകുന്ന സത്വഗുണം അതിൽ തട്ടി വരുന്ന നിറം, അപ്പൊ അത് പച്ചയായിട്ട് തോന്നും. അങ്ങനെയാണ്. അപ്പോ എല്ലാം ഒന്നേ ഉള്ളൂ ശരിക്കും. ഈ ജീവചൈതന്യം അത് ഒന്നേ ഉള്ളൂ. അത് പിന്നെ ഈ വർണ്ണക്കടലാസ് വെച്ച് പല നിറങ്ങൾ ഉണ്ടാകുന്നത് പോലെ ഈ മൂന്ന് ഗുണങ്ങള് ഈ ജീവചൈതന്യമാകുന്ന വെളിച്ചത്തിൽ വർണ്ണക്കടലാസ് പോലെ മാറി മാറി ഇങ്ങനെ വരുന്നതാണ് മായാഗുണങ്ങളായിട്ടുള്ള മൂന്നെണ്ണം എന്ന് നമ്മൾ അറിയണം. ആത്മസ്വരൂപമല്ല, ഗുണങ്ങളാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്ന് ഒന്നുകൂടെ പറയാണ്. തത്വവിത്തു മഹാബാഹോ ഗുണകർമ്മ വിഭാഗയോ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാന സജ്ജതേ. പരമസത്യം ഗ്രഹിച്ച ഒരാൾ ഭക്തിഭരിതമായ പ്രവൃത്തിയും ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മവും തമ്മിലുള്ള വ്യത്യാസം നന്നായി അറിയുന്നു. പരമസത്യം ഗ്രഹിക്കുക എന്ന് പറഞ്ഞാല് നിരപേക്ഷ തത്വത്തെ അറിയുക എന്ന് പറഞ്ഞാൽ ഭഗവാനെ അറിയുക തന്നെ. അങ്ങനെയുള്ള ഒരാള്, ഭഗവാനെ കുറിച്ച് സമ്പൂർണ്ണ ജ്ഞാനം നേടിയ ഒരാള് ഭക്തിഭരിതമായ പ്രവൃത്തിയാണ് പിന്നെ ചെയ്യുള്ളൂ അല്ലെ, തെറ്റിലേക്ക് പോവില്ല അങ്ങനെയുള്ള ഒരാള്. പിന്നെയോ ഫലാകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മം അതാരാ ചെയ്യാ, അജ്ഞാനികളാ അല്ലെ. ഫലാകാംക്ഷയോടെ കർമ്മം ചെയ്യാം, അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറിയാം ഒരു ജ്ഞാനിക്ക്, അല്ലെങ്കിൽ പരമസത്യത്തെ ഗ്രഹിച്ച ആൾക്കറിയാം. അതുകൊണ്ട് അയാളുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിലോ അവയ്ക്ക് വേണ്ടുന്ന ഭോഗങ്ങളിലോ വ്യാപരിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അപ്പൊ ഒരു ആവരണമല്ല നിങ്ങൾ അല്ലെ. ആവരണത്തെ നമ്മൾ എന്ന് കരുതിയിട്ട് ഇത് ഞാൻ ചെയ്യുന്നു എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോവാണ്. അപ്പോ ആവരണത്തിനുള്ളില് ശുദ്ധ സത്വഗുണമായിട്ട് ആത്മാവ് ഇരിക്കുന്നുണ്ട്. ആ ആത്മാവാണ് ഞാൻ എന്നുള്ള ബോധം ഉണ്ടാവണം. ഞാൻ എന്നാൽ എന്താ, ജീവനാണ് അല്ലെ. ഞാൻ എന്നാല് ആത്മാവിന്റെ വെളിച്ചം മറ്റൊരാൾക്കൊന്നും കാണാനാവില്ല. സ്വയം ആ അവസ്ഥയിൽ എത്തിയിട്ട് അനുഭവിക്കാനേ നമുക്ക് കഴിയുള്ളൂ അല്ലെ. ആ അവബോധം അത് അനുഭവിച്ചറിയാനാണ് സാധിക്കുക. തന്നിൽ വരുന്ന അനുഭവങ്ങളെല്ലാം ഒരു സാക്ഷി രൂപത്തിലിരുന്ന് കാണാം. ആത്മാവിന്റെ ജോലി അതാ. ഓ ഈ പച്ച ലൈറ്റ് പറയുന്നു, ഞാൻ പച്ച ലൈറ്റ് എന്ന്. മായാവലയത്തിനെ മാത്രം കാണുന്ന നമ്മള് അല്ലെ, ഞാൻ സാത്വികനാണ് എന്ന് നമ്മൾ ചിലപ്പോ പറയും അല്ലെ. പക്ഷെ അത് ജീവചൈതന്യം ഒന്നാണ്, അതിലിങ്ങനെ മാറ്റം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ മൂന്ന് ഗുണങ്ങളും അവയ്ക്ക് അനുസൃതമായിട്ടുള്ള കർമ്മങ്ങളും. ഈ പരമസത്യം എന്ന ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങളിൽ അറിയുന്നവനെ ശ്രീമദ് ഭാഗവതം തത്വവിത്ത് എന്ന് വിളിക്കുന്നു. ആരാണ് തത്വവിത്ത്? പരമസത്യത്തിനെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ മൂന്ന് ഭാവങ്ങളിൽ അറിയുന്ന ആളാണ് തത്വവിത്ത് എന്നാ പറയണേ. ആ പരമപുരുഷനുമായി തന്റെ ബന്ധത്തെക്കുറിച്ചുള്ള വാസ്തവിക അവസ്ഥ അയാൾ ശരിക്കും അറിഞ്ഞിട്ടുണ്ട്. എന്താണ് പരമപുരുഷനും നമ്മളുമായിട്ട് എന്താ ബന്ധം? ഭഗവാൻ നമ്മുടെ നിത്യബന്ധുവാണ് അല്ലെ. നമ്മളുടെ ആ ശാശ്വത ബന്ധമാണ് നമുക്ക് ഭഗവാനുമായിട്ട്. ഇടയ്ക്ക് വെച്ച് നമ്മളത് മറന്നുപോയിട്ടുണ്ട്. നമുക്കതിപ്പോ റീഎസ്റ്റാബ്ലിഷ് ചെയ്ത് കൊണ്ടുവരിക വേണ്ടത്.
ഹരേ കൃഷ്ണ. അപ്പൊ ജ്ഞാനിയുടെ മാനസിക തലം അത് ആർക്കും അറിയാനാവില്ല എന്നാണ് ഇവിടെ 29ാമത്തെ ശ്ലോകം പറയുന്നത്. പ്രകൃതിർ ഗുണസമ്മൂഢ സജ്ജന്തേ ഗുണകർമ്മസു താന കൃഷ്ണവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ മോഹിതരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാകുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അറിവില്ലായ്മ കൊണ്ട് അധമമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരെ അഭിജ്ഞന്മാർ വിക്ഷുബ്ധരാക്കരുത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഓരോരുത്തരുടെയും ഉള്ളില് അല്ലെ കർമ്മമായിട്ട് പ്രവർത്തിപ്പിക്കണത്. അങ്ങനെ അജ്ഞാനികളെ ഭൗതിക കർമ്മങ്ങളിൽ വ്യാപൃതരാവും, അങ്ങനെ അതിൽ ആസക്തരാവും അല്ലെ. കുറച്ച് പണം കിട്ടുമ്പോ കൂടുതൽ കൂടുതൽ പണം വേണം, അങ്ങനെ അവര് അറിവില്ലായ്മ കൊണ്ട് അധമമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കൊക്കെ പോണു. അങ്ങനെയുള്ളവരെ അഭിജ്ഞന്മാര് എന്ന് വെച്ചാൽ അറിവുള്ളവരെ പ്രക്ഷുബ്ധമാക്കാൻ ഒന്നും പോകരുത് എന്ന് പറയാണ്. ഇപ്പൊ ധനികൻ കുറച്ച് പണം കിട്ടിയാൽ കൂടുതൽ അല്ലെ അത്യാഗ്രഹം ഉണ്ടാവും. അപ്പോഴെന്താ ചെയ്യാ? ധാർമ്മികമല്ലാത്ത പ്രവൃത്തിയിൽ കൂടെയും പണം സമ്പാദിക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ അവര് അധമമായ പ്രവൃത്തിയിൽ പോകുകയാണ് എന്നുണ്ടെങ്കിലും ജ്ഞാനിയായിട്ടുള്ള ഒരാള് അവരെ വിക്ഷുബ്ധമാക്കുകയല്ല വേണ്ടത്. ശാരീരിക ബോധത്തോട് അത്യന്തം ആകൃഷ്ടനായ ഒരാൾ മന്ദൻ അഥവാ ആത്മാവിനെ കുറിച്ച് ബോധമില്ലാത്ത ഒരു അലസൻ എന്ന് പറയപ്പെടുന്നു. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്നൊക്കെ ഉള്ളത് അവർക്കൊരു കെട്ടുകഥ മാത്രമായി മാറും. അതുകൊണ്ട് അവർക്ക് അതിലൊരു താല്പര്യവും ഉണ്ടാവില്ല. അവർക്ക് എന്താ വേണ്ടു? പണം ഉണ്ടാക്കുക, പദവി കിട്ടുക, അങ്ങനെയുള്ളതിൽ മാത്രം അല്ലെ രജോ ഗുണികളായിട്ട്. മനുഷ്യവർഗത്തിന് അത്യാവശ്യമാണ് കൃഷ്ണാവബോധ പ്രവർത്തനം. അതൊന്നും അവർക്കൊരു വിഷയമല്ല. മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസ നിരാശീർ നിർമ്മമോ ഭൂത്വാ യുധ്യസ്വ വിഗതജ്വര. അതുകൊണ്ടല്ലയോ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ച് പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ യുദ്ധം ചെയ്യൂ. അല്ലേ, ഇത് ധന്യമായിട്ടുള്ള ഒരു ശ്ലോകാണ്. മയി സർവാണി കർമാണി സന്യസ്യ, എന്നിലെ എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തോടെ ലാഭേച്ഛയോ ഉടമസ്ഥാവകാശ ബോധമോ അലസതയോ കൂടാതെ നീ കർമ്മം ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ എല്ലാവർക്കും ഉള്ള ഒരു വലിയ നിർദ്ദേശമാണ് അത്. ഇപ്പൊ എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മുടെ മനസ്സ് എവിടെയായിരിക്കണം? ഭഗവാനിൽ ഉറപ്പിച്ചുകൊണ്ടായിരിക്കണം. ഭഗവാനുള്ള അർപ്പണമായിട്ട് നമ്മൾ ഭഗവാനെ അർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മവും ചെയ്യുക. ഭഗവാനെ കുറിച്ച് പൂർണ്ണ ജ്ഞാനം നേടണം. മാത്രമല്ല ലാഭേച്ഛ ലാഭമോ നഷ്ടമോ ഫലം എന്തോ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാനാണ് ചെയ്യുന്നത് എന്നുള്ള ബോധം ഇല്ലാതെ, ഉടമസ്ഥാവകാശം ഒന്നിലും വെക്കാതെ, പിന്നെ അലസരാവരുത്, കർമ്മനിരതനാവുക. അങ്ങനെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാല് അയാൾക്ക് ശ്രേയസ് ഉണ്ടാവും. ഭഗവത് പ്രീതിക്കായിട്ട് ഒരാൾ എല്ലാം ത്യജിക്കണം എന്നാണ്. അതേസമയം ഉടമസ്ഥാവകാശം ഉന്നയിക്കാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങള് നിറവേറ്റും വേണം. ഒരു കാഷിയർ തന്റെ യജമാനു വേണ്ടി ലക്ഷക്കണക്കിന് നാണയങ്ങൾ എണ്ണുന്നു, എങ്കിലും ഒരു ചില്ലി പോലും തൻ്റേതെന്ന് അവകാശപ്പെടുന്നില്ല. അതുപോലെ തന്നെ ഈ ലോകത്തിലുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. അല്ലെ, ഇപ്പൊ ബാങ്കില് അല്ലെങ്കിൽ അമ്പലത്തില് ഭണ്ണാരം എടുത്ത് എണ്ണുമ്പോ അല്ലെ, അവര് കുറെ ജോലിക്കാര് വന്നിരുന്നിട്ട് ഇങ്ങനെ അത് ഒരു പൈസ പോലും അത് അവരുടേതല്ല, എല്ലാം ഭഗവാന്റേതാണ് അല്ലെ. അതുപോലെയാണ് ഈ ലോകത്തിലുള്ളത് എല്ലാം ഭഗവാന്റേതാണ്, നമ്മളുടേതായിട്ട് ഒന്നുമില്ല. നമ്മുടെ ശരീരം പോലും നമ്മളുടേതല്ല. അങ്ങനെ ഉള്ള ഒരു എല്ലാം ഭഗവാന്റേത് മാത്രമാണ് എന്ന് ഓരോരുത്തരും അറിയണം. യേ മേ മതമിതം നിത്യമനുതിഷ്ഠന്തി മാനവ ശ്രദ്ധാവന്തോ അനസൂയന്തോ മുച്യന്തേ തേഭി കർമ്മഭി. എന്റെ ആജ്ഞാനുസാരം സ്വകർമ്മങ്ങൾ നിർവഹിക്കുകയും അസൂയ കൂടാതെ വിശ്വാസപൂർവം ഈ ഉപദേശങ്ങൾ അനുസരിക്കുകയും ചെയ്യുന്നവർ കർമ്മഫലങ്ങളുടെ കുടുക്കിൽ നിന്ന് മോചനം നേടുന്നു. അപ്പോ കർമ്മബന്ധനങ്ങളിൽ നിന്ന് മോചനം നേടാൻ എന്തേ ചെയ്യണ്ടു? വീണ്ടും ഭഗവാൻ പറഞ്ഞു തരാണ്. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ചിട്ട് കർമ്മങ്ങൾ ചെയ്യുക, സ്വധർമ്മം നിർവഹിക്കുക. പിന്നെയോ അസൂയ കൂടാതെ വിശ്വാസപൂർവം ഭഗവാന്റെ വാണിയില് ഭഗവാനില് ഒക്കെ ശ്രദ്ധ വേണം എന്ന് നമ്മൾ മുമ്പ് പഠിച്ചു അല്ലെ. വിശ്വാസം
ഭഗവാനോട് അങ്ങനെ ആ വിശ്വാസപൂർവം ഭഗവാന്റെ വാക്കുകൾ, ഈ ഉപദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെ ചെയ്യുന്നവരെ അവരെ ഒരു കർമ്മബന്ധനങ്ങളും ഉണ്ടാവില്ല, അവരെ ബാധിക്കില്ല. അവര് കർമ്മബന്ധനങ്ങളിൽ നിന്നൊക്കെ മുക്തരാവും എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. കൃഷ്ണനിൽ വിശ്വാസമില്ലാതെ ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതുന്ന തത്വജ്ഞാനികൾ പലരുമുണ്ട്. കർമ്മങ്ങളുടെ കുരുക്കിൽ നിന്ന് അവർക്കൊരിക്കലും മോചനമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കണം, സമ്പൂർണ്ണ ജ്ഞാനം ഭഗവാനെ കുറിച്ച് ഉണ്ടാവണം. അതിനുശേഷം ഭഗവാന്റെ ആ വാണി, ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം രചിക്കുക, അല്ലെ? അല്ലാതെ തന്നെ എഴുതുന്നവരാണ് അനവധി പേര്. അവര് സ്വന്തം ഭാവനയ്ക്ക് അനുസരിച്ചിട്ടാ ഓരോ വ്യാഖ്യാനങ്ങള് പടച്ചു വിടുന്നത്. അപ്പൊ അതൊക്കെ പഠിച്ചാൽ നമുക്ക് ശരിയായിട്ടുള്ള ജ്ഞാനം കിട്ടില്ല. ഇപ്പൊ കർമ്മങ്ങളുടെ കുടുക്കിൽ നിന്ന് ഒരിക്കലും മോചിപ്പിക്കപ്പെടില്ല. എന്നാൽ സനാതനമായ ഭഗവത് കൽപ്പനകളിൽ വിശ്വാസം ഉറച്ച ഒരു സാധാരണ മനുഷ്യന് ആ കൽപ്പനകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി കാർമിക നിയമത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മുക്തനാവാം. അപ്പോ എന്തു വേണം? എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട്, ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട്, ഫലേച്ഛയില്ലാതെ, അവകാശബോധമോ ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെ, അലസനാവാതെ കർമ്മം ചെയ്യണം എന്ന് കഴിഞ്ഞ ശ്ലോകം പറഞ്ഞു. അപ്പൊ ഇവിടെ ഭഗവാൻ പറയാണ്, ഭഗവാന്റെ ആ വാക്കുകളില് വിശ്വാസത്തോട് കൂടിയിട്ട്, അല്ലെ, ഭഗവാന്റെ കൽപ്പനകളില് വിശ്വാസം ഉറച്ചിട്ട് ആ കൽപ്പനകള് നിറവേറ്റാൻ നമുക്ക് എന്തെങ്കിലും തടസ്സം ഉണ്ടായാൽ കൂടി അയാളെ കാർമിക നിയമം ബാധിക്കില്ല, ബന്ധനങ്ങള് ഉണ്ടാവില്ല. കാരണം ഭഗവാന്റെ വാക്കില് വിശ്വാസമുണ്ട്. ഏതോ സാഹചര്യത്തിൽ അത് പ്രാക്ടിക്കലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇപ്പൊ ഭഗവാൻ അന്തര്യാമിയാണ്, അല്ലെ? നമ്മൾ വിചാരിക്കും നമ്മള് മുറി അടച്ചിട്ട് എന്തെങ്കിലും ചെയ്താൽ ആരും കാണില്ല എന്ന്. പക്ഷെ എല്ലാം ഭഗവാൻ അറിയണ്ടേ, അല്ലെ? നമ്മളുടെ ഉള്ളിൽ ഭഗവാനുണ്ട്. അപ്പൊ നമ്മുടെ ഒരു ചിന്ത പോലും അത് ഭഗവാന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. യേ ത്വേതദഭ്യസൂയന്തോ നാനുതിഷ്ഠന്തി മേ മതം സർവജ്ഞാന വിമൂഢാംസ്താൻ വിധി നഷ്ടാന ചേതസ. അസൂയാലുക്കളായി എന്റെ ഉപദേശങ്ങളെ അവഗണിക്കുകയും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരെ ഒട്ടും അറിവില്ലാത്തവരും മൂഢരുമായി കണക്കാക്കണം. പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങൾ വിഫലമാക്കപ്പെടുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ വാക്കുകളിലോ ഒന്നും വിശ്വാസമില്ല, അസൂയാലുക്കളാണ്. ഓ, കൃഷ്ണൻ അങ്ങനെ എന്താ പറയാ, ഈ ഗോവർദ്ധന പർവ്വതം എടുത്ത് ഉയർത്തിയോ, അതൊക്കെ ചുമ്മാ പറയണതാ എന്നൊക്കെ, അല്ലെ? ഭഗവാന്റെ ഉപദേശങ്ങള് യുദ്ധം ചെയ്യാനല്ലേ ഇപ്പൊ പറയണത്. കൃഷ്ണൻ അർജുനനോട് യുദ്ധം ചെയ്യണം എന്നാ പറയണത്. അതൊന്നും അനുസരിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റില്ല. അങ്ങനെ ആ ഉപദേശങ്ങളെ അവഗണിക്കുക, അനുസരിക്കാതിരിക്കുക ഒക്കെ ചെയ്യുന്നവരെ അവര് ഒട്ടും അറിവില്ലാത്തവരാണ്, മൂഢരാണ്. അവര് പൂർണ്ണത നേടുന്നതിനുള്ള അവരുടെ യത്നങ്ങള് വിഫലമാക്കപ്പെടും. ഈ ശ്രേഷ്ഠമായ ഈ മനുഷ്യ ജന്മം കിട്ടിയിട്ട് അത് വെറുതെ വിഫലമാക്കി കളയാല്ലേ അവര്. കൃപണന്മാരാണ് അവര്, അല്ലെ? മൂഢരാണ് അവര്. അവർക്ക് ഈ ജീവിതത്തിന്റെ മൂല്യം മനസ്സിലാക്കാനോ ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് പരിപൂർണതയിലേക്ക് എത്താനോ ഒന്നും സാധിക്കാതെ അവരുടെ ജീവിതം വ്യർത്ഥമായി പോകും. ഭഗവാന്റെ ഉപദേശം അനുസരിച്ച് ആഗ്രഹങ്ങളില്ലാതെ നിസ്വാർത്ഥരായിട്ട് ജീവിക്കണവർക്ക് മാത്രമാണ് ശാന്തി ഉണ്ടാവുള്ളൂ. അസ്വസ്ഥ മനസ്സിന് ഉടമകളായ എല്ലാവരും വീട്ടിലും നാട്ടിലും എവിടെയും ക്ഷോഭിക്കാനാ നിൽക്കണത്, അല്ലെ? അചേതസ്സുകള് എന്നാ അവരെ പറയാ. വിധി നഷ്ടാന ചേതസ. അചേതസ്സുകളാണ് അവര്. അവരുടെ ചേതന ശരിയായിട്ടല്ല, അല്ലെ? ബുദ്ധി ശരിയായിട്ടല്ല പ്രവർത്തിക്കുന്നത് എന്ന് പറയാണ്. സദൃശം ചേഷ്ടതേ സ്വസ്യ പ്രകൃതിർജ്ഞാനവാനപി പ്രകൃതിം യാന്തി ഭൂതാനി നിഗ്രഹ കിം കരിഷ്യതി. തന്റെ പ്രകൃതിക്ക് അനുയോജ്യമായി തന്നെയാണ് ജ്ഞാനിയും പ്രവർത്തിക്കുന്നത്. ത്രിഗുണങ്ങളിൽ നിന്ന് ആർജിച്ച സ്വഭാവത്തിനനുസരിച്ച് എല്ലാവരും പ്രവർത്തിക്കുന്നു. പിന്നെ നിഗ്രഹം കൊണ്ട് എന്ത് പ്രയോജനം എന്നാ പറയണേ. ഈ ഭൂമിയിൽ ജനിക്കുന്നവരൊക്കെയും തന്നെ മായയുടെ വലയിൽ പെട്ടവരാ, അല്ലെ? ഈ സ്വന്തം സ്ഥിതിയിൽ നിന്നുകൊണ്ട് തന്നെ ഉത്തമമായിട്ടുള്ള ആ പരിശീലനം വഴി കൃഷ്ണാവബോധം നേടാൻ ശ്രമിക്കുക. അതാണ് വേണ്ടത്. അങ്ങനെ ചെയ്താല് ഈ മായാവലയത്തിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടും. പൂർണ്ണമായും കൃഷ്ണാവബോധവാനാകാതെ ആരും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല.
പൊടുന്നനവേ ഒരാൾ തന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിച്ച് ഒരു യോഗിയോ അതീന്ദ്രിയവാദിയോ ആയി അഭിനയിക്കരുത്. ഇപ്പോ നമ്മള് പൂർണ്ണമായിട്ട് കൃഷ്ണാവബോധത്തിൽ എത്തിയാൽ മാത്രമാണ് സ്വധർമ്മങ്ങള്, വിധിക്കപ്പെട്ട കർമ്മങ്ങള് ഒക്കെ, ആചാരങ്ങള് അതൊക്കെ ഉപേക്ഷിക്കാൻ നമുക്ക് അർഹതയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് ഞാനിപ്പോ കൃഷ്ണാവബോധത്തിലെത്തി എന്നും പറഞ്ഞിട്ട് നിർദ്ദിഷ്ട കർമ്മങ്ങൾ ഉപേക്ഷിക്കുക, എന്നിട്ട് ഞാൻ യോഗിയാണ്, ഇപ്പോ സന്യാസിയാണ്, അതീന്ദ്രിയനാണ് എന്നൊക്കെയും അഭിനയിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഇന്ദ്രിയസ്യേന്ദ്രിയസ്യാർത്ഥേ രാഗദ്വേഷോ വ്യവസ്ഥിതോ തയോർന വശമാഗച്ഛേത് തൗ ഹ്യസ്യ പരിപന്ഥിനൗ. ഇന്ദ്രിയ സംബന്ധികളായ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണവ. എന്താ പറയുക, അപ്പൊ ഈ ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും ഒക്കെ നിയന്ത്രിക്കണേന് കുറച്ച് തത്വങ്ങളൊക്കെ മനസ്സിലാക്കണം. അപ്പൊ ഈ ആസക്തി വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല ഒരു വ്യക്തി. കാരണം ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലെ വിലങ്ങുതടികളാണ്. ഒന്നിനോടും ആസക്തിയും വേണ്ട, വിരക്തിയും വേണ്ട, അല്ലെ? സമഭാവനയോടെ ഇന്ദ്രിയ അനുഭവങ്ങളെല്ലാം ഇഷ്ടമോ അനിഷ്ടമോ ജനിപ്പിക്കുന്നവയെ തന്നെയാണ്. ഇതിനെ മാറ്റാനാവില്ല. അപ്പൊ നമ്മുടെ സമീപനം ഉണ്ടല്ലോ, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, അതിനോടുള്ള ആ മനോഭാവം, നമ്മുടെ സമീപനത്തിൽ മാറ്റം വരികയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഈ ഇഷ്ടം അനിഷ്ടം അതിനെ മാറ്റാൻ പെട്ടെന്നൊന്നും സാധ്യമാവില്ല എന്നാണ്. അപ്പൊ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഈ ഭരത ചക്രവർത്തി അല്ലെ, രാജ പദവിയൊക്കെ വേണ്ട വെച്ചിട്ട് കാട്ടില് വന്നു അല്ലെ, പക്ഷെ നിയന്ത്രിക്കാൻ പറ്റിയില്ല അല്ലെ. മാനിനെ എടുത്തിട്ട് വളർത്തി അവസാനം മാനിനെ വിചാരിച്ച് മരിച്ച് മാനായി ജനിക്കേണ്ടി വന്നു അല്ലെ. എത്രയോ സാത്വികനായിരുന്നു, എത്രയോ ഉയർന്ന തലത്തിലെത്തിയ ആളായിരുന്നു അല്ലെ. ഉത്തമ ഭക്തനായ ആള് താഴോട്ട് പതിക്കേണ്ടി വന്നു. അപ്പൊ ഇഷ്ടം അനിഷ്ടം അതൊക്കെ ജനിപ്പിക്കുന്നത് ഇന്ദ്രിയ അനുഭവങ്ങളാണ് അല്ലെ, അതിനൊക്കെയും കാരണമാവണത്. അപ്പൊ ഇതിനൊക്കെ നമ്മുടെ സമീപനം നമ്മൾ മാറ്റണം, വളരെ ശ്രദ്ധിക്കണം. ഒരു ഉയർന്ന തലത്തിലെത്തിയ ആള് പോലും പതനം സംഭവിക്കണ അത് നമ്മൾ കാണുകയാണ്. അപ്പൊ ഭൗതിക ശരീരം നിലനിൽക്കുന്ന കാലത്തോളം അതിന്റെ അത്യാവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. നമ്മുടെ ശരീരം ഉണ്ടെങ്കിൽ ശരീരത്തിന് പല ആവശ്യങ്ങൾ അതൊക്കെ നിറവേറ്റേണ്ടി വരും. നിയമാനുസൃതമായ ഇന്ദ്രിയ സുഖഭോഗങ്ങളും ഒരാളെ വഴിതെറ്റിച്ചെന്നു വരാം. ഉദാഹരണത്തിന് രാജവീഥികളിൽ പോലും വാഹനാപകടം സംഭവിക്കാനിടയുണ്ടല്ലോ. എത്ര ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു പോരുന്ന രാജവീഥിയിൽ വെച്ചും അപകടം ഉണ്ടാവില്ലെന്ന് ഉറപ്പിച്ചു പറയാനാവില്ല. അപ്പോ കൃഷ്ണാവബോധത്തോടുള്ള ആസക്തി അല്ലെങ്കിൽ പ്രേമപൂർവമായിട്ടുള്ള ഭഗവത് സേവനം ഒരാളെ ഏതുവിധമുള്ള വൈഷയിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കും. അപ്പൊ ഈ മനസ്സിന് ഒരു ആലംബം കൊടുക്കണം അല്ലെ, അതല്ലെങ്കിൽ അത് ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പോകും. അപ്പൊ അതിന് ഒരു പെർമനന്റ് ആയിട്ടുള്ള ആലംബം, ഭഗവാൻ എന്നുള്ള ആലംബത്തിൽ അതിനെ പിടിച്ചു കെട്ടിയിട്ടാല് കുഴപ്പമില്ല. പിന്നെ ജീവിതത്തിന്റെ ഏതവസ്ഥയിലും കൃഷ്ണാവബോധത്തിൽ നിന്ന് അകലാൻ ആരും തുനിയരുത്. കൃഷ്ണാവബോധത്തിന്റെ ഉന്നത തലം പൂകലാണ് എല്ലാത്തരം വിഷയവിരക്തിയുടെയും ഉദ്ദേശം. ഇപ്പോ വിഷയവിരക്തി വരണം എന്ന് എന്താ നമ്മൾ പറയണത്? ഭഗവാനിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയണത്. 35 ശ്രേയാൻ സ്വധർമ്മോ വിഗുണ പരധർമ്മ സ്വനുഷ്ഠിതാത് സ്വധർമ്മേ നിധനം ശ്രേയ പരധർമ്മോ ഭയാവഹ. തെറ്റോടുകൂടിയാണെങ്കിൽ പോലും തനിക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള ചുമതലകൾ നിറവേറ്റുകയാണ് അന്യരുടെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നതിനേക്കാൾ നല്ലത്. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാൾ ശ്രേയസ്കരം തന്നെ. അന്യരുടെ വഴി സ്വീകരിക്കുന്നത് ആപത്കരമാണ്. അപ്പൊ പറയാണ്, ഇപ്പൊ നമ്മുടെ സ്വധർമ്മം ചെയ്യണ വേളയിൽ എന്തെങ്കിലും തെറ്റ് പറ്റി വിചാരിച്ചാലും അത് സാരമില്ല. അത് മറ്റുള്ളവരുടെ ഡ്യൂട്ടി അത് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ അത് ചെയ്യണേക്കാട്ടും നല്ലത് സ്വധർമ്മം കുറച്ച് തെറ്റുകുറ്റുണ്ടെങ്കിലും സാരമില്ല, അത് ചെയ്താൽ മതി. സ്വകൃത്യ നിർവഹണത്തിൽ നാശം സംഭവിക്കുന്നതും മറ്റുള്ളവരുടെ കർമ്മം ചെയ്യുന്നതിനേക്കാളും ശ്രേയസ്കരാണ്. മറ്റുള്ളവരുടെ കർമ്മം ഏറ്റെടുത്ത് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമ്മളുടെ സ്വധർമ്മം ചെയ്യുമ്പോൾ കുറച്ചൊക്കെ തെറ്റ് വന്നാലും അത് ശ്രേയസ്കരം തന്നെയാണ്. അന്യരുടെ വഴി സ്വീകരിക്കുക എന്നുള്ളത് ആപത്കരമാണ്, ആപത്തുള്ളതാണ് എന്ന് പറയാണ്.
ഭൗതികമായാലും ആധ്യാത്മികമായാലും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ തന്നെ മരണം വരെയും ഉറച്ചു നിൽക്കുന്നതാണ് മറ്റുള്ളവരെ അനുകരിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് പറയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞപ്പോ അർജുനന് സംശയായി. അർജുന ഉവാച അഥ കേന പ്രയുക്തോയം പാപം ചരതി പുരുഷ അനിച്ഛന്നഭി വാർഷ്ണേയ ബലാദിവ നിയോജിത. അർജുനൻ പറഞ്ഞു, വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? വാർഷ്ണേയ അല്ലേ, വൃഷ്ണികുലത്തിൽ ജനിച്ചവനെ എന്നാ വിളിക്കണേ. ഇപ്പൊ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ബലാത്കാരേണ എന്ന പോലെ പാപം ചെയ്യാൻ എന്തുകൊണ്ടാണ് ഒരു വ്യക്തി പ്രേരിതനാവുന്നത് എന്ന് ചോദിക്കുകയാണ്. അന്തര്യാമിയായ പരമാത്മാവിനാൽ പ്രചോദിതങ്ങളല്ല ദുഷ്കർമ്മങ്ങൾ. മറ്റൊരു കാരണമാണ് അതിന്റെ പിന്നിൽ. അടുത്ത ശ്ലോകത്തില് അല്ലെ ആ കാരണം പറയുന്നുണ്ട്. അപ്പോ ജീവാത്മാവ് ഭഗവാന്റെ അംശം എന്ന നിലയിൽ മൗലികമായിട്ട് അത് ആത്മീയവും ശുദ്ധവും തന്നെയാണ് അല്ലെ. എല്ലാ ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തനാണ്. അപ്പൊ അതുകൊണ്ട് പാപങ്ങളൊന്നും ബാധിക്കില്ല. എങ്കിൽ പ്രകൃതിയോടുള്ള സമ്പർക്കം മൂലം ജീവസത്ത യാതൊരു മടിയുമില്ലാതെ ചില പാപകർമ്മങ്ങളൊക്കെ ചെയ്തു പോണു. ചിലപ്പോൾ തന്റെ ആഗ്രഹത്തിന് എതിരായിട്ട് പോലും ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ നിർബന്ധിതനാവണു. അതെന്തുകൊണ്ടാണ് എന്ന് അർജുനൻ ചോദിക്കുകയാണ് ഭഗവാനോട്. ഇപ്പൊ ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച കാമയേഷ ക്രോധയേഷ രജോ ഗുണസമുദ്ഭവ മഹാശനോ മഹാപാപ്മാ വിദ്യേനമിഹ വൈരിണം. ശ്രീ ഭഗവാൻ പറഞ്ഞു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, അർജുന, രജോ ഗുണം ആയിട്ട് സമ്പർക്കം വരും ഈ പ്രകൃതിയോട് നമ്മൾ ബന്ധപ്പെടുമ്പോൾ. അങ്ങനെ അതിൽ നിന്നുണ്ടായതാണ് കാമം. ആ കാമം പിന്നെ ക്രോധമായിട്ട് മാറും. അതാണ് നമ്മളെ കൊണ്ട് ഈ പാപപ്രവൃത്തികൾ നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നമ്മൾ ചെയ്യാൻ നിർബന്ധിതരാകുന്നത്, നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപം ഉണ്ടല്ലോ, കാമം എന്നുള്ള ഈ പാപം, അതാണ് ഇഹലോകത്തിലെ ഏറ്റവും വലിയ ശത്രു എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഒരു ജീവസത്ത ഭൗതിക സൃഷ്ടിയുമായി ബന്ധപ്പെടുമ്പോൾ രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായി അവന്റെ ശാശ്വതമായ കൃഷ്ണപ്രേമം കാമമായി പരിണമിക്കുന്നു. പാല് പുളിരസത്തിന്റെ സമ്പർക്കത്താൽ തൈരായി മാറുന്നത് പോലെ. അപ്പോ ഇവിടെ ഉപമ തന്നിരിക്കണത് അല്ലെ. അപ്പൊ ഈ പാല് അതില് ഉറ തൊടുമ്പോ അല്ലെ, പുളിരസം ഉണ്ടാവുമ്പോ അത് തൈരായിട്ട് മാറണ പോലെയാണ് ജനിച്ചു വരുന്ന ആ ജീവാത്മാവ് ഭഗവത് അംശമായതിനാല് അതൊരു മാലിന്യവും ഇല്ലാത്തതാണ് അല്ലെ, ദൈവിക ഗുണങ്ങളോട് കൂടിയുള്ളതാണ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് ഈ രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിന്റെ ഫലമായിട്ട് ശാശ്വതമായിട്ട് അവനിലുള്ള കൃഷ്ണപ്രേമം കാമമായിട്ടും പരിണമിക്കുകയാണ് ചെയ്യണത്. അങ്ങനെ പൂർത്തീകരിക്കാത്ത കാമം ക്രോധമായിട്ടും പിന്നെ ക്രോധം മിഥ്യയായിട്ടും മാറും അല്ലെ. അപ്പൊ കാമമാണ് ശുദ്ധ ജീവാത്മാക്കളെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധനസ്ഥരാക്കുന്നത്. ഇത് തന്നെയാണ് ജീവാത്മാവിന്റെ ഏറ്റവും വലിയ ശത്രുവും എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഹരേ കൃഷ്ണ. ധൂമേനാമ്രിയതേ വന്യർ യഥാ ദർശോപമലേന ച യഥോൽബേനാവൃതോ ഗർഭസ്തോ തേനേതമാവൃതം. പുക തീയിനെ എന്ന പോലെയും പൊടി കണ്ണാടിയെ എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ ഇവിടെ പറയണേ? പുക കൊണ്ട് തീയും മൂടിപ്പോവും അല്ലെ. അപ്പോ പിന്നെ തീയിനെ നമ്മൾ കുറച്ച് കാറ്റിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീയിനെ കാണാൻ പറ്റും. അതുപോലെ പൊടി കണ്ണാടിയെ, കുറെ പൊടി പിടിച്ച കണ്ണാടിയിൽ നമ്മൾ മുഖം കാണാൻ പറ്റില്ല, പിന്നെ അതൊക്കെ തുടച്ചു കളയുമ്പോൾ കാണാൻ പറ്റും. അതുപോലെ ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെ എന്ന് പറഞ്ഞാൽ ഗർഭാശയ ഭിത്തി കൊണ്ട് ആ കുഞ്ഞിനെ മറയ്ക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഈ ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. അപ്പോ 84 ലക്ഷം ജീവാത്മാക്കൾ ഉണ്ട് നമുക്കറിയാം അല്ലെ. അപ്പോ ഈ ഗർഭാശയത്താലെ ആവൃതമായിരിക്കുന്ന ഭ്രൂണം എന്നുള്ളത് നിസ്സഹായ അവസ്ഥയാണ് കാട്ടുന്നത്. ഗർഭസ്ഥ ശിശുവിനെ ഇളകാൻ പോലും സാധിക്കില്ല അല്ലെ. അപ്പോ അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമാണ് എന്നാ പറയാ.
വൃക്ഷങ്ങളുടെ ഉദാഹരണമായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. ഈ ഗർഭാശയ ഭിത്തി കൊണ്ട് ഭ്രൂണത്തെ മൂടിയിരിക്കുന്നു എന്നുള്ളത്. വൃക്ഷങ്ങളും ജീവസത്തകളാണ്. അതിരറ്റ കാമപ്രകടനം മൂലം അവ മിക്കവാറും പ്രജ്ഞാശൂന്യരായിട്ട് അങ്ങനെ ഒരു വൃക്ഷത്തിന്റെ അവസ്ഥയിലേക്ക് തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഇപ്പൊ കണ്ണാടിയിലെ പൊടി സൂചിപ്പിക്കുന്നത് എന്താ? ആധ്യാത്മിക ചര്യകളാലെ ഈ മനസ്സാകുന്ന കണ്ണാടിയെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്. അപ്പൊ അതിന് ഭഗവത് നാമോച്ചാരണം തന്നെയാണ്. അത് ഈ ഒരു ജീവസത്തയുടെ ഉള്ളില് കുറച്ചൊരു ഭക്തി ഉണ്ട് വിചാരിക്കുക, കുറച്ച് കൃഷ്ണാവബോധം ഉണ്ടെന്ന് വിചാരിക്കുക. അതിനെ ഈ പൊടി മൂടിയ തീയിനോട് പുക മൂടിയ തീയിനോട് ഉപമിക്കാം. പുകയുള്ള സ്ഥലത്ത് തീ ഉണ്ടായിരിക്കും അല്ലേ? അത് തുടക്കത്തില് തെളിഞ്ഞു കാണില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ കൃഷ്ണാവബോധത്തിന്റെ ആരംഭഘട്ടത്തെ പോലെയാണ് അത്. അതൊന്ന് ശരിയാക്കി എടുക്കാൻ പറ്റും. പിന്നെ കണ്ണാടിയിലെ മൂടിയിരിക്കുന്ന പൊടി സൂചിപ്പിക്കുന്നത് ഈ ആധ്യാത്മിക സാധനകൾ നമ്മൾ അനുഷ്ഠിച്ച് ആ പൊടിയൊക്കെ നമ്മൾ കളയണം എന്നാണ്. അപ്പൊ പൊടി മൂടിയ കണ്ണാടി അത് പക്ഷി മൃഗാദികളോടാണ് ഉപമിക്കണേ. പുകയ്ക്കുള്ളിൽ തീ മനുഷ്യരോടാണ് ഉപമിച്ചിരിക്കണത്. മനുഷ്യരൂപം എടുത്താല് ജീവന് തെല്ലൊരു കൃഷ്ണാവബോധം വീണ്ടും കിട്ടിയേക്കും എന്നാണ്. പിന്നീട് വികാസം പ്രാപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആധ്യാത്മിക ജീവിതത്തിന്റെ സ്ഫുലിംഗങ്ങൾ ഇങ്ങനെ ജ്വലിപ്പിക്കാൻ ഒരു മനുഷ്യന് കഴിയും. അപ്പൊ മനുഷ്യ ജീവിതം അതാണ്. ഈ പുക കൊണ്ട് മൂടിയ തീയിനെ മനുഷ്യരോടാണ് ഉപമിച്ചിട്ട് ഇവിടെ തന്നിട്ടുള്ളത്. പൊടി കൊണ്ട് മൂടിയത് പക്ഷി മൃഗാദികളെ, ഭ്രൂണം ഗർഭാശയ ഭിത്തി കൊണ്ട് മൂടിയത് വൃക്ഷങ്ങളുടെ കാര്യത്തിലാണ്. അങ്ങനെ മൂന്ന് ഉദാഹരണങ്ങള് 3 ജീവിവർഗങ്ങളെയാണ് കാണിക്കുന്നത്. ഇവിടെ കണ്ടോ? പൊടി കൊണ്ട് മൂടിയത് അത് മനുഷ്യരുടെ കാര്യം അല്ല, പുക കൊണ്ട് മൂടിയ തീയ മനുഷ്യരുടെ കാര്യം. പിന്നെ ഇത് മൃഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പൊടി കൊണ്ട് മൂടിയ കണ്ണാടിയായിട്ട് കാണിക്കും. പിന്നെ മരങ്ങളുടെ കാര്യത്തിലാണ് ഈ കുഞ്ഞിന്റെ മറയ്ക്കപ്പെട്ടിരിക്കണത്, കുഞ്ഞിനെ മറയ്ക്കപ്പെട്ടിരിക്കുന്ന പോലെ. അവർക്ക് വലിയ വിഷമ മരങ്ങൾക്കൊക്കെ അല്ലെ, ഒരു ആധ്യാത്മിക ജ്ഞാനം നേടാനോ ഇതിൽ നിന്ന് മറയാനോ എന്താ പറയാ കാമത്തിനെ മാറ്റിക്കളയാൻ വളരെ ടഫാണ്. മനുഷ്യന് അത് എളുപ്പമാണ്. ഗർഭാശയത്താൽ ആവൃതമായിരിക്കുന്ന ഭ്രൂണം നിസ്സഹായ അവസ്ഥയെ കാട്ടുന്നു. അത്തരം ജീവിതം വൃക്ഷങ്ങളുടേതിന് സമമത്രേ. പൊടി മൂടിയ കണ്ണാടി പക്ഷി മൃഗാദികളോടും പുകയ്ക്കുള്ളിലെത്തി മനുഷ്യരോടും ഉപമിച്ചിരിക്കുന്നു. മനസ്സിലായോ? ഇത് പൊടി മൂടിയ കണ്ണാടി പക്ഷി മൃഗാദികള് അവർക്ക് കുറച്ച് ടഫേ ഉള്ളൂ. പല ഡെൻസിറ്റിയിലുള്ള ആവരണത്താലെ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ? പല വിശുദ്ധമായ എന്താ പറയാ ഇവിടെ പറഞ്ഞില്ലേ, എന്താ പറയാ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഉദാഹരണം 3 തന്നു. ആ ഉദാഹരണം പുക കൊണ്ട് മൂടിയ തീയെ മനുഷ്യരുടെ കേസില്, പൊടി മൂടിയ കണ്ണാടി മൃഗങ്ങളുടെ കേസില്, പിന്നെ ഇത് ഭ്രൂണത്തെ ആവരണം ചെയ്ത ഗർഭാശയ ഭിത്തി എന്ന് പറയുന്നത് വൃക്ഷങ്ങളുടെ കേസിൽ. അങ്ങനെയാണ് അത് തന്നിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. 39 ആവൃതം ജ്ഞാനമേതേന ജ്ഞാനിനോ നിത്യവൈരിണ കാമരൂപേണ കൗന്ദേയ ദുഷ്പൂരേണാനലേന ച. ഒരിക്കലും പെടുത്താനാവാത്തതും തീ പോലെ ആളിക്കത്തുന്നതും തന്റെ നിത്യശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്താ പറയണേ? ഒരിക്കലും തൃപ്തിപ്പെടാനാവാത്ത തീയെ പോലെ ഇങ്ങനെ ആളിക്കത്തണ നിത്യശത്രുവാണ് കാമം. അതിനെ ഈ വിവേകമുള്ളവര് എന്താ ചെയ്യാ? വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിട്ടുണ്ട് ഈ ജീവാത്മാക്കളുടെ. ഇവര് വിവേകശാലികളാണ് ഈ ജീവാത്മാക്കള്. അവരുടെ ഈ വിശുദ്ധമായിട്ടുള്ള അവബോധം അല്ലെ, നമ്മുടെ അവബോധം അല്ലെങ്കിൽ ആത്മാവ് അത് വിശുദ്ധമാണ് അല്ലെ. അതിനെ ആവരണം ചെയ്തേക്കണത് എന്താ? ഈ കാമമാണ് അല്ലെ. വ്യത്യസ്ത അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുന്ന തീയിൽ വീണ്ടും വീണ്ടും എണ്ണ ഒഴിച്ചാൽ തീ കെടുത്താനാവാത്തതുപോലെ ഇന്ദ്രിയ ഭോഗങ്ങൾ വർദ്ധിപ്പിച്ചതുകൊണ്ട് കാമത്തെയും ശമിപ്പിക്കാൻ കഴിയില്ല. ഇപ്പൊ ഇന്ദ്രിയ ആസക്തി
കുറയില്ല അല്ലെ? ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഒരു സന്തോഷം കിട്ടിക്കഴിഞ്ഞാല് വീണ്ടും വീണ്ടും സന്തോഷം ലഭിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും വിഷയാസക്തിയിലേക്ക് പോകും അല്ലെ? എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ അതിനൊരു ശമനം ഉണ്ടാവില്ല എന്നാണ്. 40ാമത്തെ ശ്ലോകം. ഇന്ദ്രിയാണി മനോ ബുദ്ധി രസ്യാധിഷ്ഠാനമുച്യത്തെ ഏതൈർവിമോഹയത്യഷ ജ്ഞാനമാവൃത്യ ദേഹിനം. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലാണ് അല്ലെ ശത്രു നിലയുറപ്പിക്കുക. സ്ട്രാറ്റജിക് ലൊക്കേഷൻസ് അത് ഏതൊക്കെയാണ് എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഇന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി എന്നിവയാണ് കാമത്തിന്റെ ഇരിപ്പിടങ്ങൾ. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുന്നു. അപ്പൊ ഇവിടുത്തെ പിക്ചർ നമ്മൾ കഴിഞ്ഞ തവണ കണ്ടതാണ് അല്ലെ? ശരീരമാകുന്ന രഥം, ആ രഥത്തില് പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകള്, ആ കുതിരകള് കടിഞ്ഞാൺ, മനസ്സാകുന്ന കടിഞ്ഞാണ്, ബുദ്ധിയാകുന്ന തേരാളിയാണ് ആ കടിഞ്ഞാൺ ഉപയോഗിച്ച് ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടത് അല്ലെ? എല്ലാത്തിനും പിന്നിൽ സാക്ഷിയായിട്ട് ജീവാത്മാവുണ്ട്. അത് നമ്മുടെ ശരീരത്തിനെയാണ് പിക്ചറൈസ് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോ ഇന്ദ്രിയ മനോനിയന്ത്രണം ബുദ്ധി കൊണ്ടാണ് സാധിക്കേണ്ടത് എന്ന് കാണിച്ചു തരാണ് ഇവിടെ. എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രമാണ് മനസ്സ്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി കേൾക്കുന്ന മാത്രയിൽ അത് വിഷയസുഖാനുഭൂതികളുടെ ഒക്കെ സംഭരണിയായി മാറുന്നു. പിന്നീട് ബുദ്ധിയുടെ വിഭാഗവും കാമപ്രവണതകളുടെ കൂത്തരങ്ങാകുന്നു. ഇപ്പൊ എന്താ പറയണേ? എല്ലാ ഇന്ദ്രിയ പ്രവർത്തനങ്ങളുടെയും കേന്ദ്രം ഏതാ? മനസ്സാണ്. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി കേൾക്കുന്ന മാത്രയില് അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് അല്ലെ വിഷയസുഖാനുഭൂതികളുടെ സംഭരണിയായിട്ട് മാറുകയാണ് ചെയ്യണത്. അങ്ങനെ മനസ്സങ്ങനെ മാറിക്കഴിയുമ്പോ ബുദ്ധിയും പിന്നെ ഈ കാമപ്രവണതകളുടെ കൂത്തരങ്ങായി മാറും. കാമാവിഷ്ടമായ ബുദ്ധിയോ ആത്മാവിനെയും മിഥ്യാഹംഭാവം കൊണ്ട് ഈ ഭൗതിക പദാർത്ഥത്തോട് സാത്മീഭവിക്കാനും പ്രേരിപ്പിക്കുന്നു. അങ്ങനെ എന്തിനു പറയണു? എല്ലാം കൂടി നമ്മളെ ഈ കാമം, ഈ പാപപ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. തസ്മാത് ത്വമിന്ദ്രിയാണ്യാദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹ്യേനം ജ്ഞാനവിജ്ഞാനനാശനം. അതുകൊണ്ട് ഭരതർഷഭ, ആദ്യമായി തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഈ പാപമുദ്രയായ കാമത്തെ മുരടിപ്പിക്കുക. എന്താ നമ്മൾ ചെയ്യേണ്ടത്? മുളയിലേ നുള്ള എന്ന് പറയും അല്ലെ? മുളയിലേ നുള്ള. എന്താ അത്? ഇന്ദ്രിയങ്ങള് ആണ് വിഷയങ്ങളുടെ പിന്നാലെ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം. അങ്ങനെ വേണം നമ്മൾ ഈ പാപമുദ്ര എന്നുള്ള കാമത്തിനെ മുരടിപ്പിച്ചു കളയണം. തുടക്കത്തിലേ നമ്മൾ അതിനെ ഇല്ലാതാക്കി കളയണം. അപ്പോഴാണ് ജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും ഇല്ലാതാക്കുന്ന ഈ കാമത്തിനെ നമുക്ക് നശിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇന്ദ്രിയങ്ങളെയാണ് അല്ലെ ഏറ്റവും ആദ്യം നമ്മൾ നിയന്ത്രിക്കേണ്ടത്. അപ്പൊ ഒരിക്കൽ നിയന്ത്രിക്കാൻ സാധിച്ചില്ല എന്ന് വെച്ചാല് രണ്ടാമത്തെ പ്രാവശ്യം കൂടുതൽ ശക്തമായിട്ട് വരും അല്ലെ? അപ്പൊ ഏറ്റവും തുടക്കത്തിലേ അതിനെ നിയന്ത്രിക്കണം. ആത്മാവിനെയും ആത്മാവല്ലാത്തതിനെയും വേർതിരിച്ചറിയലാണ്. ആത്മാവ് ശരീരമല്ലെന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം അല്ലെ? നമ്മള് ആത്മാവാണ്, ശരീരം വേറെയാണ് അല്ലെ? ഞാൻ എന്ന് നമ്മൾ പറയണത് നമ്മുടെ ശരീരത്തിനെ ആവരുത്. അപ്പൊ വിജ്ഞാനമാകട്ടെ ആത്മാവിനെ കുറിച്ചുള്ള സവിശേഷ ജ്ഞാനമാണ് വിജ്ഞാനം. ജീവന്റെ മൂലസ്വരൂപത്തെയും അതിന് പരമാത്മാവുമായുള്ള ബന്ധത്തെയും കുറിച്ചുള്ള അറിവാണ് അത്. കൃഷ്ണ. 42. ഇന്ദ്രിയാണി പരാണ്യാഹൂരിന്ദ്രിയേഭ്യ പരം മനസസ്തു പരാ ബുദ്ധിർയോ ബുദ്ധേ പരതസ്തു സ. ഈ ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടങ്ങളാണ് കർമ്മേന്ദ്രിയങ്ങൾ. മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ബുദ്ധി മനസ്സിനെയും കടന്നു നിൽക്കുന്നു. ആത്മാവ് ബുദ്ധിയേക്കാൾ ഉന്നതനാണ്. ഓരോരുത്തരുടെയും സ്റ്റാറ്റസ് ആണ്. നമ്മൾ ഇവിടെ പിക്ചറിൽ നോക്കൂ, ഇവിടെ ഡയഗ്രാം തന്നിട്ടുണ്ട് അല്ലെ? ശരീരം അതാ ഏറ്റവും താഴെ. ശരീരത്തിനേക്കാൾ ഉന്നതമായത് ഇന്ദ്രിയങ്ങളാണ്. ജഡപദാർത്ഥങ്ങളെക്കാൾ ഉത്കൃഷ്ടമാണ് കർമ്മേന്ദ്രിയങ്ങൾ. പിന്നെയോ മനസ്സ് ഇന്ദ്രിയങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. ബുദ്ധിയോ
മനസ്സിനെയും കടന്നു നിൽക്കുന്നു ബുദ്ധി. പിന്നെ ആത്മാവോ, ആത്മാവ് ബുദ്ധിയേക്കാളും ഉന്നതനാണ് എന്നാ പറയണേ. അപ്പൊ ഏതാ ഏറ്റവും ഉന്നതനായിട്ടുള്ളത്? ആത്മാവ് തന്നെയാണ് അല്ലേ? അപ്പോ ശരീരം, അതിനേക്കാൾ മുകളിൽ ഇന്ദ്രിയങ്ങള്, അതിലും മുകളിൽ മനസ്സ്, അതിനു മുകളിൽ ബുദ്ധി, പിന്നെ ഏറ്റവും വലുത്, ഏറ്റവും ഉത്തമമായത് ആത്മാവ്. ആത്മാവ് ഭഗവാനുമായി നേരിട്ട് സമ്പർക്കം പുലർത്തുമ്പോൾ അതിന്റെ നിയന്ത്രണത്തിലുള്ള ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയെല്ലാം സ്വാഭാവികമായി ഭഗവാനിൽ തന്നെ വ്യാപരിക്കും. അപ്പൊ ആത്മാവ് ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കം പുലർത്തണം. അപ്പോഴാണ് അതിന്റെ ആത്മാവിന്റെ നിയന്ത്രണത്തിലാണ് ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, അതൊക്കെ. അപ്പൊ ഇതൊക്കെയും സ്വാഭാവികമായി ഭഗവാനില് വ്യാപരിക്കാൻ തുടങ്ങും. പഞ്ച ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുന്നതാണ് അല്ലേ ഈ പ്രപഞ്ചം. അത് പ്രതിഫലിക്കുന്നതോ മനസ്സിലാണ്. മനസ്സിന് പ്രകാശം കൊടുക്കുന്നത് ബുദ്ധിയാണ്. ബുദ്ധി തലത്തിൽ നിൽക്കാൻ കഴിഞ്ഞാല് നമ്മൾക്ക് ആത്മാവിനെ അറിയാൻ പറ്റും എന്നാണ്. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തഭ്യാത്മാനമാത്മന ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. മഹാബാഹോ, ഈ ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് താനെന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെയുള്ള ആത്മീയ ബുദ്ധിയും ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ കീഴടക്കുക. പറയാണ് അർജുന, എന്താ നീ ചെയ്യണ്ടേ അറിയോ? ഭൗതികങ്ങളായ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും അതീതനാണ് ആത്മാവ് എന്നറിഞ്ഞിട്ട് ദൃഢനിശ്ചയത്തോടെ ഉള്ള ആത്മീയ ബുദ്ധി, അതായത് കൃഷ്ണാവബോധം, ആത്മീയ ശക്തിയും കൊണ്ട് മനസ്സിനെ ഉറപ്പിച്ച് അദമ്യനായ കാമം എന്ന ശത്രുവിനെ നീ കീഴടക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. സ്വന്തം ചുമതലകളെയോ പ്രവൃത്തികളെയോ പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടതില്ല. ക്രമേണ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്നത് കൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത ആ ഭൗതികമായൊരു അവസ്ഥയിലെത്താം. ഇതാണ് ഈ അധ്യായത്തിന്റെ രത്ന ചുരുക്കം. എന്താണ് ഈ അധ്യായത്തിന്റെ രത്ന ചുരുക്കം? പെട്ടെന്ന് അങ്ങോട്ട് എല്ലാ ചുമതലകളിൽ നിന്നും നമ്മൾ വിമുക്തരാവേണ്ടതില്ല. ക്രമേണ പതുക്കെ പതുക്കെ കൃഷ്ണാവബോധം വളർത്തിയെടുക്കുക. എന്നിട്ടോ ഉറച്ച ബുദ്ധിയെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിക്കുക. എന്നിട്ടോ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാത്ത അഭൗതികമായ അവസ്ഥയില്, അതായത് സ്പിരിച്വൽ പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ എത്തും. അങ്ങനെ ഇതാണ് ഈ അധ്യായത്തിന്റെ രത്ന ചുരുക്കം. ആരംഭത്തിൽ തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാല് വിജ്ഞാനത്തെയും ആത്മസാക്ഷാത്കാരത്തെയും നശിപ്പിക്കുന്ന ഈ കാമം എന്ന ശത്രുവിനെ നിർവീര്യമാക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോ ജീവന്റെ മൂലസ്വരൂപത്തെ നമ്മൾ അറിയണം. ഈശ്വര പ്രേമത്തിന്റെ വികല രൂപം, അതല്ലെങ്കിൽ പ്രതിബിംബമാണ് കാമം എന്നുള്ളത്. അപ്പോ അധ്യാത്മ ജ്ഞാനം ആർജിച്ച് ബുദ്ധിയെ പ്രബലമാക്കി കാമമാകുന്ന ഈ ശത്രുവിനെ ജയിക്കാം എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. ആധ്യാത്മിക ജ്ഞാനം ആർജിക്കണം അല്ലെ? അപ്പോഴാ ബുദ്ധി പ്രബലമാവുക. അങ്ങനെ നമുക്ക് ഈ കാമമാകുന്ന ശത്രുവിനെ ജയിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആധ്യാത്മിക ജ്ഞാനം അതെങ്ങനെ നേടാം എന്ന് അടുത്ത അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ മാതാജി. ശരീരം രഥം, ബുദ്ധി തൊഴിലാളി, സാക്ഷി ജീവാത്മാവ്, പിന്നെ അടുത്തത് രണ്ടെണ്ണം കിട്ടിയില്ല. ആദ്യം ഇന്ദ്രിയങ്ങൾ നോക്കുക. 5 കുതിരകൾ, രഥം നമ്മുടെ ശരീരം, പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകള്, അതിനെ വലിക്കണ കടിഞ്ഞാണുണ്ടല്ലോ, അത് മനസ്സാകുന്ന കടിഞ്ഞാണ്. അത് കഴിഞ്ഞാലോ പിന്നെ ബുദ്ധിയാണ് തേരാളി. പിന്നെ അതിന്റെ പിന്നിൽ സാക്ഷിയായിട്ട് ആത്മാവിരിക്കണം. അപ്പൊ ശരീരമാകുന്ന രഥം, അതില് പഞ്ചേന്ദ്രിയങ്ങളാകുന്ന കുതിരകള്.
മനസ്സാകുന്ന കടിഞ്ഞാൺ, ബുദ്ധിയാകുന്ന തേരാളി. മനസ്സിലായോ? ക്ലിയർ ആയോ? മനസ്സിലായോ? നമ്മൾ ഉദാത്തമായ ബുദ്ധിയുടെ സഹായത്താല് കൃഷ്ണാവബോധ പരിശീലനം നേടണം. എന്നിട്ട് ഈ കാമമാകുന്ന ഈ ശത്രുവിനെ ജയിക്കണം. ABCD ഫോർമുല നമുക്കറിയാം അല്ലെ? പിന്നെ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് നമ്മൾ ഫോളോ ചെയ്യുക, പിന്നെ നാമം ജപിക്കുക. അങ്ങനെ നമുക്ക് ഈ കാമമാകുന്ന ഈ ശത്രുവിനെ നമുക്ക് ജയിക്കാം എന്ന്. അപ്പോ ഈ ഈശ്വരപ്രേമം അല്ലെങ്കിൽ കൃഷ്ണപ്രേമത്തിന്റെ തന്നെ ഒരു വികല രൂപമാണ്, ഈ പ്രതിബിംബമാണ് ഈ കാമം എന്നുള്ളത്. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെയാ ഈശ്വര പ്രേമം ആർജിച്ചുകൊണ്ട് നമ്മൾക്ക് അതിനെ കീഴടക്കാം എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പോ ആധ്യാത്മജ്ഞാനം എങ്ങനെ സമ്പാദിക്കുക എന്നുള്ളത് അടുത്ത 4-ാം അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. വേറെന്തെങ്കിലും ഇന്ന് പറഞ്ഞതിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. റാണി മാതാജിയുടെ ഫോൺ നമ്പർ ഒന്ന് തരാമോ? റാണി മാതാജി ഒന്ന് പറയൂ. ഫോൺ നമ്പർ ഏതാണ്? 9497072851 ആണോ? അതെ. പിന്നെ രതി സുകുമാർ മാതാജിയുടെ ഫോൺ നമ്പർ 7559932622. ഹരേ കൃഷ്ണ. പിന്നെ നിങ്ങളെല്ലാവരും രാവിലെ 5:45 ഭാഗവതം ക്ലാസ്സിൽ കയറാറുണ്ടോ? 5:45 രാവിലെ ഇതന്നെ സെയിം ലിങ്കിൽ കയറൂ. സെയിം ലിങ്കിൽ കയറിയിട്ട് ഒരാഴ്ച നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടോന്ന് നോക്കൂ. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇവിടുത്തെ അഡ്മിനോട് പറഞ്ഞാൽ മതി. അപ്പൊ അവര് ഗ്രൂപ്പിൽ ആഡ് ചെയ്യും കേട്ടോ. 2:55 അതും സെയിം ലിങ്ക് തന്നെയാണ് മാതാജി. കയറാറുണ്ട്. ഇഷ്ടപ്പെട്ടോ? എന്നാ പിന്നെ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ അവിടുത്തെ അഡ്മിനോട് അല്ലെങ്കിൽ ജൂലി മാതാജി വരുമ്പോ പറഞ്ഞാലും മതി. ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. മതി. അപ്പൊ എല്ലാവർക്കും ഉള്ള പിന്നെ നിങ്ങളെല്ലാവരും ഈ എന്താ പറയാ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് മലയാളം എന്നുള്ള ഗ്രൂപ്പിൽ ആഡ് ആയിണ്ടോ? അതില് ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ ടെമ്പിളിൽ നിന്നുള്ള എല്ലാ നോട്ടിഫിക്കേഷനും അവിടെയാ വരുന്നത്. അപ്പൊ അതില് നിങ്ങൾ ആഡ് ആവുക, അത് നല്ലതാണ്. നമ്മുടെ ടെമ്പിളിന്റെ അനൗൺസ്മെന്റ് എല്ലാതും ആ ഗ്രൂപ്പില് വരുന്നുണ്ടാവും. അപ്പൊ അതിന്റെ ലിങ്ക് ഇടാൻ ജൂലി മാതാജിയോട് പറയാം. അപ്പൊ നിങ്ങൾ ജോയിൻ ചെയ്താൽ മതി. അതിൽ വേറെന്തെങ്കിലും ഉണ്ടോ പറയാൻ? അതിൽ ഓരോ ദിവസത്തെ ടൈം വരുമല്ലോ. വരും. മംഗളാരതിയുടെ എല്ലാം പിന്നെ പുതിയ അനൗൺസ്മെന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അതിലാ വരിക. പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ എന്നാ നോക്കൂ. ബാക്കിയുള്ളത് ഇന്നലെ കൃഷ്ണാവബോധമുള്ളവനും അതില്ലാത്തവനും തമ്മിലുള്ള വ്യത്യാസം. ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ എന്താ വ്യത്യാസം? ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ അജ്ഞൻ കർമ്മം ചെയ്യുന്നത് സ്വന്തം ഇന്ദ്രിയ പൂർത്തിക്ക് വേണ്ടിയും ആയിരിക്കും. ഭക്തൻ ഭഗവാന് വേണ്ടി മാത്രമായിരിക്കും കർമ്മം ചെയ്യുന്നത്. അതെ. പിന്നെ അടുത്തത് എല്ലാവരും നോട്ട് ചെയ്തോളൂ. വിളിക്കുന്ന ആരെയാണ്? പരമസത്യത്തെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നിങ്ങനെ അതെ. പിന്നത്തെ ആത്മസാക്ഷാത്കാരത്തിലെ വിലങ്ങുതടികൾ ഏതെല്ലാം? ഞാൻ എഴുതിയില്ല. ഇന്ദ്രിയ വിഷയങ്ങളോടുള്ള ആസക്തിയും വിരക്തിയും നിയന്ത്രിക്കുന്നതിന് ചില തത്വങ്ങളുണ്ട്. ഒരാൾ ഈ ആസക്തി
വിരക്തികളുടെ അധീനതയിലാവാൻ പാടില്ല. എന്തുകൊണ്ടെന്നാൽ ആത്മസാക്ഷാത്കാരത്തിന്റെ വിലങ്ങുതടികളാണിവ. വിലങ്ങുതടികളാണ്. 34 എല്ലാവർക്കും ടെക്സ്റ്റ് ഉണ്ടോ കയ്യില്? ഉണ്ട് എല്ലാവർക്കും. എല്ലാവർക്കും ഉണ്ട്. അപ്പോ 34-ാമത്തെ ശ്ലോകത്തിന്റെ വിവർത്തനം നോക്കിയാൽ മതി, കിട്ടും. അടുത്തത് എന്താണ് ഈ അധ്യായത്തിന്റെ ചുരുക്കം. എന്താ? മാതാജി പറഞ്ഞല്ലോ. ഭൗതികങ്ങളായ മനോബുദ്ധീന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്നത് കൊണ്ട് ഉറച്ച ബുദ്ധിയെ തന്റെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കും വശപ്പെടാതെ അഭൗതികമായ അവസ്ഥയിൽ ഈ അധ്യായത്തിന്റെ രത്നച്ചുരുക്കം. രത്നച്ചുരുക്കം. ചെറുതാക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ആധ്യാത്മിക ജ്ഞാനം ആർജിച്ച് ബുദ്ധിയെ പ്രബലമാക്കിയിട്ട് നമുക്ക് ഈ കാമമാകുന്ന ശത്രുവിനെ ജയിക്കാം എന്നാണ് ഭഗവാൻ പറഞ്ഞു തന്നത്. അത് ആധ്യാത്മിക ജ്ഞാനം എങ്ങനെ നേടാന്ന് നാളെ നമുക്ക് നോക്കാം. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പൊ പിന്നെ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ.